ഹായ്, വെൽക്കം ടു ഹന ഡയറീസ്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ബ്രെഡ് പോളയാണ്. ബ്രെഡും മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ് കേട്ടോ അത്. നമ്മൾ സാധാരണ ഇൻഗ്രീഡിയൻസ് ആയ ഉള്ളിയും പച്ചമുളകും പിന്നെ അതിൻ്റെ കൂടെ മുട്ടയൊക്കെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മസാല കൂടി വന്നിട്ട് ഇത് കഴിക്കാൻ. അപ്പൊ ബ്രെഡ് പോള എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് വീഡിയോ കാണണ്ടേ? വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ ഹന ഡയറീസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ വീഡിയോ കാണാം. ബ്രെഡ് പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ മുട്ട പുഴുങ്ങിയിട്ട് ഒരു മുട്ട 4 കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് സവാള, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടെ വേണം. ഒരു 3 സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഈ സവാള, ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളി ഒന്ന് കളറ് മാറുന്നവരെ നന്നായി വഴറ്റിയെടുക്കാം. സവാളൻ്റെ കളറൊക്കെ കുറച്ച് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂൺ മുളക് പൊടി, ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നിറയെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ വെള്ളം വറ്റുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മസാലയിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല റെഡിയായി. ഇനി ഇതിവിടെ അടച്ചു വെക്കാം. ഇനി പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 മുട്ട പൊട്ടിച്ച് ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നന്നായിട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. എല്ലാ സൈഡിലും ഞാൻ നന്നായിട്ട് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബ്രെഡ് എടുത്തിട്ട് ഈ മുട്ടേൻ്റെ മിക്സിൽ നന്നായിട്ട് മുക്കിയെടുത്തിട്ട് ഈ പാത്രത്തിൽ നിരത്തി വെച്ചു കൊടുക്കാം. നല്ല പോലെ അടുപ്പിച്ചിട്ട് ഗ്യാപ്പില്ലാതെ വെച്ച് കൊടുക്കണം. ഈ സൈഡിലൊക്കെ ഗ്യാപ്പ് വരുമ്പോൾ നമുക്കിങ്ങനെ ബ്രെഡ് കട്ട് ചെയ്തിട്ട് ഒക്കെ വെച്ച് കൊടുക്കാം. ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാനിത് അതിൻ്റെ അടിയിൽ ഇതേപോലെ നിറയെ ഗ്യാപ്പില്ലാതെ വെച്ച് കൊടുത്തിട്ടുണ്ട് ബ്രെഡ്.
ഇനി നമുക്കിതിൻ്റെ മുകളിൽ മസാല വെച്ച് കൊടുക്കണം. ഇനി ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. മസാല മുഴുവനും ഞാനിതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മുട്ട ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. മുട്ട ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ബ്രെഡ് മുട്ട മിക്സിൽ നന്നായിട്ട് മുക്കിയെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. താഴെ കവർ ചെയ്ത് വെച്ച ബ്രെഡുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വേണം ഈ ഇപ്പോൾ വെക്കുന്ന ബ്രെഡ് വെച്ച് കൊടുക്കാൻ. അപ്പം ഞാനിതാ ബ്രെഡൊക്കെ നല്ലപോലെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒട്ടും ഗ്യാപ്പില്ലാതെ. ഇനി നമ്മൾ ബാക്കിയുള്ള ഈ മുട്ടൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതും കൂടെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ച് ഇത് അടച്ചു വെച്ച് ഡയറക്റ്റ് ചൂട് കിട്ടുന്ന വിധത്തിൽ ഒരു 5 മിനിറ്റ് ആദ്യം വേവിക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് സ്റ്റൗവൊന്ന് മാറ്റുകയാണ്. എന്നിട്ട് ഉപയോഗിക്കാത്ത ഒരു പാന് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് ഇനി ചെറിയ ചൂടിൽ ഇതൊരു 20 മിനിറ്റ് സമയത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ബ്രെഡ് പോള ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റൗ ഓഫാക്കി കുറച്ചൊന്ന് ചൂട് പോയതിന് ശേഷം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാനിൽ നെയ്യ് പുരട്ടിയിട്ട് മറിച്ചിട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. ഞാനിത് വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയൊരു കുറച്ച് സമയം ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ബ്രെഡ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. കണ്ടോ, നമ്മുടെ മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ചിക്കനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ചിക്കൻ വേവിച്ചിട്ട് ഈ മസാലേൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ ഇത് മസാല എന്തൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you.